ഇപ്പൊ നമ്മുടെ OP-യിൽ വളരെ കോമൺ ആയിട്ട് വരുന്നതാണ് ഈ പനി കഴിഞ്ഞിട്ടുണ്ടാകുന്ന ചുമ, കഫക്കെട്ട് കാര്യങ്ങൾ. ഇതൊരു 10-12 ദിവസമൊക്കെ കൂടുതലായിട്ട് നീണ്ടു നിൽക്കുന്നുണ്ട് എന്നുള്ളത് പല പേഷ്യൻസും പറയുന്നുണ്ട്. ഇതിന് നമുക്ക് വീട്ടിൽ തന്നെ ഇന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കിഡിലൻ ഹോം റെമഡി പറഞ്ഞു തരാം. നമ്മുടെ ഗ്രാമ്പു ഉണ്ടല്ലോ, 1-2 അല്ലെങ്കിൽ 3 ഗ്രാമ്പു എടുക്കുക. അത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. നല്ല ഫൈൻ പൗഡറാക്കി പൊടിച്ചതിന് ശേഷം 1 ടേബിൾ സ്പൂൺ തേനിൽ മിക്സ് ചെയ്യുക. ഇത് 1-2 തവണയായിട്ട് ദിവസവും കഴിക്കുക. ഇതിന്റെ ആന്റിസെപ്റ്റിക് പ്രോപ്പർട്ടിയും അതുപോലെ തന്നെ ആന്റി ജേം പ്രോപ്പർട്ടിയും ഉള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മളെ ബാക്ടീരിയ അതുപോലെ തന്നെ വൈറൽ അണുബാധകളൊക്കെ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ കഴുത്തിലുള്ള മസിൽസ് ഒക്കെ ഒന്ന് റിലാക്സ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.